എന്നെ പ്രിയപ്പെട്ടവരെ, അനുഗമിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? പല സമൂഹത്തിലും ജനാസ കൊണ്ടുപോകുമ്പോ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ പല രൂപത്തിലുള്ള സംസ്കാരങ്ങളുണ്ട്. ബാൻഡ് മുട്ടിയിട്ട് മയ്യത്ത് കൊണ്ടുപോകുന്ന സമൂഹമുണ്ട്, കുഴൽ വിളിച്ചുകൊണ്ട് ജനാസ കൊണ്ടുപോകുന്ന സമൂഹങ്ങളുണ്ട്, ചെണ്ട മുട്ടിയിട്ട് വാദ്യതാളമേളങ്ങളോടുകൂടി അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിന് വലിയ ദുഃഖം കരീപയിപ്പിക്കുന്നു എന്ന് തോന്നിക്കുന്ന നിലക്കുള്ള സംഗീത ശബ്ദങ്ങളിലൂടെ ജനാസയുടെ ഒപ്പം പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ ശബ്ദമുയർത്തി പോകുന്ന ആളുകളുണ്ട്, വർത്തമാനം പറഞ്ഞു പോകുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പല രൂപത്തിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമികമായി ആ ഘട്ടത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജനാസയുടെ പിന്നാലെ പോകുമ്പോ അതാ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഖുർആൻ ഓതുകയാണോ? സിക്റുകൾ ചൊല്ലുകയാണോ? ക്രൈസ്തവർ അവരുടെ ശവമഞ്ചത്തെ ഒപ്പം ബൈബിള് വചനങ്ങൾ, വിലാപകാവ്യങ്ങളുമൊക്കെ, അതുപോലെ തന്നെ സ്തോത്രങ്ങളുമൊക്കെ ചൊല്ലിയിട്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ സംഗീതം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകാറുണ്ട്. ജനാസയുടെ പിന്നാലെ പോകുമ്പോ വളരെ അടക്കമാണ് വേണ്ടത്, ഒതുക്കമാണ് വേണ്ടത്, മൗനമാണ് വേണ്ടത്, ചിന്തയാണ് വേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്തിന്റെ സമ്പ്രദായം കാന അസ്ഹാബുൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബിമാരുടെ പതിവ് എന്താണ്? യക്റഹൂന റസ്സൗതിന്ദൽ ജനാഇദ്, ജനാസയുടെ കൂടെ അല്ലെങ്കിൽ ജനാസയുടെ അരികിൽ അവരെ ശബ്ദമുയർത്തുന്നതിനെ അവർ വെറുക്കാറുണ്ടായിരുന്നു. ശബ്ദമുയർത്താൻ പാടില്ല, ശബ്ദമുയർത്താൻ പാടില്ല. ലാ തുസ്ബറുൽ ജനാസാ ബിസൗതിൻ വലാ നാരിൻ, ശബ്ദം കൊണ്ടോ അതല്ലെങ്കിൽ അഗ്നി കൊണ്ടോ തീ കൊണ്ടോ ഒന്നും തന്നെ ജനാസയുടെ പിന്നാലെ പോകപ്പെടരുത്. ഒരാളുകൾ വിളക്ക് കൊളുത്തിയിട്ട് ഒരു പ്രത്യേക ദീപം കൊളുത്തിയിട്ടൊക്കെ പിന്നാലെ പോകുന്നിട്ടില്ലേ? പല മതവിഭാഗങ്ങളിലും ചിലർ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പിന്നാലെ പോകും. ഇങ്ങനെ വെളിച്ചത്തിന്റെ ആവശ്യാർത്ഥം രാത്രി ഒരു ജനാസ കൊണ്ടുപോകുകയാണെങ്കിൽ വെളിച്ചത്തിന്റെ ആവശ്യാർത്ഥം ചിലപ്പോൾ തീ കത്തിക്കേണ്ടി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ തന്നെ ഒരു ദീപം തെളിയിക്കലും ഒരു ദീപം കൊളുത്തലും ഒക്കെ ആയിട്ട് പിന്നാലെ അതും കൊണ്ടുപോകുന്നവർ അങ്ങനെ തീ കൊണ്ട് പിന്നാലെ പോകരുത്. ചില മനുഷ്യന്മാര് യാതൊരു നിലക്കുള്ള ലക്ഷ്യവുമില്ലാതെ ജനാസയുടെ പിന്നാലെ പോകുമ്പോൾ പോലും സിഗരറ്റ് വലിച്ച് ബീഡി വലിച്ച് ഊരി നടക്കുന്ന കാഴ്ച കാണാറില്ലേ? നാറുകൊണ്ട് പിന്നാലെ തുടരപ്പെടരുത് എന്ന് പറഞ്ഞതിൽ ഇതും പെടില്ലേ? പുകവലി ഏതവസരത്തിലും നിഷിദ്ധമായ സംഗതിയാണ്. പക്ഷേ ഈ അവസരത്തിലും ആ വൃത്തികേട് ചെയ്യുന്ന മനുഷ്യന്മാരില്ലേ? എന്താണ് കാരണം? ജനാസയെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ച് ഒന്നും അവരുടെ മനസ്സിലേക്ക് ഏശിയിട്ടില്ല. ചിലരിങ്ങനെ കുന്തിരിക്കം പുകച്ചുകൊണ്ട് അതുമായിട്ട് നടന്നു പോകും, അതുപോലെ തന്നെ ഉരുവാൻ പുകച്ചുകൊണ്ട് അതിൽ തീയിട്ട് ഉരുവാൻ പുകച്ചുകൊണ്ട് സാമ്പ്രാണി പുകച്ചുകൊണ്ടൊക്കെ പിന്നാലെ നടക്കാറുണ്ട്. അതൊന്നും പാടില്ലാത്തതാണ്. ജനാസയുടെ പിന്നാലെ പോകുമ്പോ വളരെയേറെ ചിന്തയോടുകൂടിയാണ് പോകേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ തഹ്ലീൽ ചൊല്ലിക്കൊണ്ട് ചിലരെ മയ്യത്തിന്റെ പിന്നാലെ പോകാറുണ്ട്. ഒരാൾ ചൊല്ലിക്കൊടുത്ത മറ്റുള്ളവരിങ്ങനെ ഏറ്റു ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും ചൊല്ലിക്കൊണ്ട് ജനാസയുടെ പിന്നാലെ ആളുകൾ പോകാറുണ്ട്. ശരിയല്ല, ശരിയല്ല പ്രിയപ്പെട്ടവരെ. ജനാസയുടെ പിന്നാലെ അങ്ങനെ പോകാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയോട് വെറുപ്പുണ്ടായിട്ടല്ല, അല്ലാഹുവിന്റെ റസൂല് നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യാ അബാ സഈദ്, ഓ അബൂ സഈദേ, ഇദാ മസൈത ഖൽഫ അഖീകൽ മുസ്ലിം, മുസ്ലിമായ ഒരു മനുഷ്യന്റെ ജനാസയുടെ പിന്നാലെ നീ അനുഗമിക്കുമ്പോ സംസിത്ത് നീ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യണം? നീ മൗനം പാലിക്കണം, മിണ്ടാതിരിക്കണം. വഫക്കിറു ഫീ നഫ്സിക, നിന്റെ മനസ്സിൽ നീ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം. കഅന്നക ഖദു സിർത മിസ്ലഹൂ, നീയും ആ പോകുന്ന ജനാസയുടെ സ്ഥാനത്തുള്ളതുപോലെ നീ നിന്നെ കാണണം. നിന്റെ അവസ്ഥയോർത്തുകൊണ്ട് നീ വളരെ ദുഃഖിക്കണം, നിന്റെ മനസ്സിൽ വേദന പിടികൂടണം, നിന്റെ കണ്ണുകൾ ഈറനണിയണം, നിന്റെ കൽബില്ലാ ബോധമുണ്ടാകണം. ജനാസയുടെ പിന്നാലെ പോകുമ്പോ അതാണ് പ്രിയപ്പെട്ടവരെ വേണ്ടത്.
നീ കാണുന്നില്ലേ എന്താണ് ആ മയ്യത്ത്, എവിടേക്കാണ് പോകുന്നത്, എവിടെ നിന്നാണ് ആ മനുഷ്യൻ പുറപ്പെട്ടത്? അല അയ്യുഹൻ നാസീ ലിയൗമി റഹീലിഹി അറാക അനിൽ മൗതിൽ മുഫരീഖ് ഇലാഹിയാ അലം തസബിർ ബിൽവാഇനീനാ ഇലൽ ബലാ വതർകീഹിമു ദുനിയാ ജമീഅൻ കമാഹിയാ ولم يخرجوا إلا بقطر وخرقة وما عامروا من منزل بل خاليا وأنت غدا أو بعدا في جبارهم وحيدا فريدا في المطابير ثابيا ഇത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്തയാണത്. മരണത്തെക്കുറിച്ച് മറന്നുപോയ മനുഷ്യ, നിന്റെ മുമ്പിലൂടെ ജനാസകൾ എത്രയാണ് കടന്നു പോകുന്നത്, എത്രയെത്ര ആളുകളുടെ ജനാസയാണ് നിന്റെ മുന്നിലൂടെ പോകുന്നത്. നീ ചിന്തിച്ചു നോക്കിയോ ആ മനുഷ്യനാരായിരുന്നു. നിന്നെ പോലെ ഒരു മനുഷ്യൻ, പച്ചയും മാംസവുമുള്ള മനുഷ്യൻ, ഭാര്യയും മക്കളും അതുപോലെ തന്നെ ഭർത്താവും എല്ലാവരും ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, സുഖങ്ങളുടെ ലോകത്ത് ജീവിച്ച മനുഷ്യൻ, ഇപ്പൊ എന്താണ് അയാളുടെ കൈമുതൽ? വലം യഹുറുജോ ഇല്ലാ ബിഖുതിനിൻ ഖിർഖത്തിൻ വമാ അമറു മിൻ മൻസിലിൻ വല്ല ഹാലിയാ. എത്ര വലിയ പണക്കാരനാവട്ടെ, എത്ര വലിയ പണക്കാരിപ്പെണ്ണാവട്ടെ, എന്താണ് കൊണ്ടുപോകുന്നത്? കപങ്കടവയിൽ പൊലിയപ്പെട്ട ആ ശരീരത്തിൽ എന്താണ് ബാക്കിയുള്ളത്? വല്ലതും ബാക്കിയുണ്ടോ? ദുനിയാവിൽ വെട്ടിപ്പിടിച്ച വല്ല സമ്പത്തുമുണ്ടോ? എന്താണ് ആ മനുഷ്യന് തുണയായിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ അമലല്ലാതെ അയാൾ കെട്ടിയുണ്ടാക്കിയ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ സ്വരുക്കൂട്ടിയിട്ടുണ്ടാക്കിയ അയാളുടെ ഭവനമതാ മറ്റുള്ള അവകാശികൾക്ക് വിട്ട് കാലിയേക്കൊണ്ട് ആ മനുഷ്യൻ ഇറങ്ങിപ്പോകേണ്ടി വന്നില്ലേ? അതുകൊണ്ടവാൻ മനുഷ്യ ഇന്നല്ലെങ്കിൽ നാളെ നീയും. അതാ ഈ മനുഷ്യനെ പോലെ യാത്ര പോയിട്ട് വഹീദം തരീദം ഫിൽ മഖാബീരി താബിയ ഖബർസ്ഥാനിൽ മഖ്ബറയിൽ നീ ഒറ്റക്ക് പോയി കിടക്കേണ്ട ദിവസത്തെ കുറിച്ച് നീ ചിന്തിച്ചുവോ? ആ ബോധത്തോടെ ജനാസയുടെ പിന്നാലെ പോകണം, ആ ബോധത്തോടെ ജനാസയുടെ പിന്നാലെ പോകണം. ബുർദബൈത്ത് ചൊല്ലിക്കൊണ്ടല്ല ജനാസയുടെ പിന്നാലെ പോകേണ്ടത്, ഖുർആൻ ഓതിക്കൊണ്ടല്ല ജനാസയുടെ പിന്നാലെ പോകേണ്ടത്, സിക്റുകൾ ചൊല്ലിക്കൊണ്ടല്ല, ആ നിലക്ക് ശബ്ദമുയർത്തിക്കൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സിക്റ് അതവന്റെ കൃത്യമായി അവന്റെ മനസ്സിലുണ്ടാകണം, മരണബോധമുണ്ടാകണം. അലി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞത് കേട്ടില്ലേ, നീ മിണ്ടാതിരുന്നോ, നിന്റെ മനസ്സിൽ ഇങ്ങനെ നീ ചിന്തിച്ചോ, നീയും അതുപോലെ തന്നെ ഒരു ദിവസം ആകാനുള്ളയാളാണെന്ന ബോധത്തോടെ. അതായിരുന്നു മുൻഗാമികൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വന്നത് ജനാസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ്. ജനാസയുടെ കൂടെ നടന്നു നീങ്ങുന്ന സന്ദർഭത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബിമാരുടെയും ഒക്കെ പതിവ് വളരെയേറെ ദുഃഖം കലർന്ന മനസ്സുമായും വളരെയേറെ മൗനം പൂണ്ട അവസ്ഥയിലുമായിരുന്നു എന്ന് ധാരാളം റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവിടുന്ന് ജനാസയെ അനുഗമിക്കുന്ന നേരത്ത് വളരെയേറെ മൗനം പാലിക്കാറുണ്ടായിരുന്നു, സുദീർഘമായ മൗനമായിരുന്നു അവിടുത്തേക്കുണ്ടായിരുന്നത്. അവിടുത്തെ മുഖത്ത്, അവിടുത്തെ പെരുമാറ്റങ്ങളിൽ വളരെയേറെ ദുഃഖം ഘനീഭവിച്ച് നിൽക്കാറുണ്ടായിരുന്നു, ദുഃഖം കാണപ്പെടാറുണ്ടായിരുന്നു. തന്റെ മനസ്സിനോട് കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരവസ്ഥ, ഈ ജനാസ എവിടേക്കാണ് പോകുന്നത്, ചെന്നെത്തിയാലുള്ള ഖബറിലെ സ്ഥിതി എന്താണ്,
അഭിമുഖീകരിക്കാനുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ്? ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എന്തായിരിക്കും എന്റെ സ്ഥിതി എന്നെല്ലാം ആലോചിച്ചുകൊണ്ടാണ് ഒരു ജനാസയുടെ കൂടെ ഒരു മുസ്ലിം നടക്കേണ്ടത്, ജനാസയുടെ കൂടെ പോകേണ്ടത്. മാത്രമല്ല, ഖബറിന്റെ സമീപത്തെത്തിയാലും അവിടെ ആ ചടങ്ങുകൾക്ക് സാക്ഷിയാകുന്ന നേരത്തും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് പറയുന്നത്, ഞങ്ങൾ വളരെ അച്ചടക്കം പാലിച്ചിരുന്നു, വളരെയേറെ ശാന്തത പാലിച്ചിരുന്നു. മാത്രമല്ല, ഒരു ജനാസയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ ദുഃഖം അവിടെ കൂടിയിരുന്ന മുഴുവൻ ആളുകളുടെയും മുഖത്ത്, അവരുടെ പെരുമാറ്റങ്ങളിൽ രണ്ടു മൂന്ന് ദിവസങ്ങളോളം തളം കെട്ടി നിൽക്കാറുള്ള ഒരു പ്രത്യേകമായ അവസ്ഥയും മാനസികമായി മരണത്തോട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ അവരുടെ മനസ്സിലെപ്പോഴും കൊണ്ടു നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ മനസ്സിന്റെ എല്ലാ അവസ്ഥകളും ആ മരണപ്പെട്ടുപോയ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളും അദ്ദേഹത്തിന്റെ കബറിലെ സ്ഥിതി ഇപ്പോഴെന്താണ്, റബ്ബേ എന്തായിരിക്കും അദ്ദേഹം ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിഗതികൾ, അവസ്ഥകൾ, അദ്ദേഹം റബ്ബിന്റെ മലക്കുകളുടെ ചോദ്യത്തെ നേരിടുകയാണല്ലോ, അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണ്? ഈ രൂപത്തിൽ മരണപ്പെട്ടുപോയ ആളുടെ ആ ഖബർ ജീവിതവും അദ്ദേഹത്തിന്റെ പരലോകവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ താനാണ് ആ സ്ഥാനത്തിന് ഖബറിൽ കിടക്കുന്നവനെങ്കിൽ റബ്ബെ എന്റെ സ്ഥിതി എന്താണ് എന്നോർത്തുകൊണ്ട് ഒരാത്മവിചാരണക്ക് സമയം കണ്ടെത്തിക്കൊണ്ടും സ്വഹാബത്തും താബിഈങ്ങളുമൊക്കെ ജനാസയിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരായിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കലത ജനാസയുടെ കൂടെ നടന്നു പോകുന്ന കൂട്ടത്തിൽ ഒരാൾ ചിരിക്കുന്നത് കാണുകയാണ്. ആ ചിരിക്കുന്നത് കണ്ട നേരത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വളരെ ദേഷ്യം പിടിച്ചുകൊണ്ട് ആ മനുഷ്യനോട് പറയുകയാണ്, അത്തദ്ഹഖു മഅൽ ജനാസ, ജനാസയുടെ കൂടെ നടക്കുമ്പോ നിനക്ക് ചിരിക്കാൻ കഴിയുന്നുവോ? അള്ളാന്റെ ദീനിനെതിരെ പ്രവർത്തിക്കുന്ന കക്ഷികളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളോട്, സ്വഹാബിമാരുടെ തീക്ഷണത നിങ്ങൾ കാണൂ ഇവിടെ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ മനുഷ്യനോട് അതിനെ സംബന്ധിച്ച് ഗൗരവത്തോടെ താക്കീത് കൊടുത്തിട്ട് പറയുകയാണ്, ലാ ഉകല്ലിമുക അബദാ, ഞാനിനി നിന്നോട് മിണ്ടുന്നതല്ല. അയാളുമായുള്ള സംസാരം വഴിയാനും ഞാൻ നീയുമായി സംസാരമില്ല. കാരണം നീ റസൂലുള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനത്തിന് എതിര് പറഞ്ഞവനാണ്, അതിന് എതിര് നിന്നവനാണ് എന്നും പറഞ്ഞുകൊണ്ട് സ്വഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അതിനെ ഗൗരവത്തോടെ എതിർക്കുകയാണ്. എത്രത്തോളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ് ഇവ കരിഹൽ ഉലമാവു, പണ്ഡിതന്മാർ വെറുത്തിട്ടുണ്ട്, അന്യത്തക്കല്ലമാഹദുംസിൽ ജനാസ, ജനാസയുടെ കൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ നടന്നു പോകുമ്പോ നമ്മളൊരു മരണ വീട്ടിലാവട്ടെ, അതല്ലെങ്കിൽ ഖബർസ്ഥാനിലേക്ക് ജനാസയുടെ പിന്നാലെ പോകുമ്പോഴാവട്ടെ സംസാരിക്കാനേ പാടില്ല. വലായപൂലൽ കായിലു ഇസ്തഗ്ഫിറൂലിയഹീക്കും, നിങ്ങളുടെ അതാ മഞ്ചമിൽ ഏറിക്കൊണ്ടു പോകുന്ന ആ മയത്തുകട്ടിൽ ഏറിക്കൊണ്ട് യാത്രയാകുന്ന സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടനേ എന്നതുപോലും പറഞ്ഞ് സംസാരമുണ്ടാക്കാനോ ശബ്ദമുണ്ടാക്കാനോ പാടില്ല. ഫഖദ് സമിഅ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഒരിക്കൽ കേട്ടു, റജുലൻ ഒരാളതാ ഫീ ജനാസത്തിൻ യസീഹു, ഒരു ജനാസയുടെ അടുക്കൽ ഹാജരായപ്പോൾ ഒരു ജനാസയുമായി പോകുന്ന നേരത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്നത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. എന്താണ് അയാൾ വിളിച്ചു പറയുന്നത്? ഇസ്തഗ്ഫിറൂ ലിഅഖീക്കും, നിങ്ങളുടെ ഈ മരണപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടണേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ ഈ മനുഷ്യനോട് പറയുകയാണ്, ദേഷ്യം പിടിച്ചിട്ട് പറയുന്നു, ലാ ഗഫറല്ലാഹു ലക, അല്ലാഹ് നിനക്ക് പൊറുത്തു തരാതിരിക്കട്ടെ, അല്ലാഹ് നിന്നോട് പൊറുക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത് ഗൗരവത്തിൽ പറഞ്ഞതാണ്. അഥവാ ഈ സമയം മൗനം പാലിക്കേണ്ട നേരമാണ്. മരണചിന്തയിൽ മനസ്സിങ്ങനെ മതിച്ചുകൊണ്ട്
ആ പോകുന്ന മനുഷ്യന്റെ സ്ഥിതി എന്താണ്, ഇനി ഞാനിന്റെ സ്ഥിതി എന്താണ്, ഈ രണ്ടുപേരുടെയും പാരത്രികമായ ലോകത്തിന്റെ സ്ഥിതി എന്താണ്? ഇങ്ങനെ മരണചിന്തയെ സംബന്ധിച്ച് മരണാനന്തരം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഖബറിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ച്, മഹ്ശറിനെ സംബന്ധിച്ച് ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് മനസ്സ് ശാന്തമായി സമാധാനത്തോടെ മൗനമായി കൊണ്ട് നടക്കേണ്ട സ്ഥാനത്ത് ഇസ്തഗ്ഫിറൂലി അഖീക്കും അവന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുണ്ടാക്കുന്നത് പോലും, അങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് പോലും വെറുക്കപ്പെട്ട സംഗതിയാണെന്ന് സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു.